ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ച ലോക്ക്ഡൌൺ ആയിട്ട് എല്ലാവരും വീട്ടിൽ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഈ ഒഴിവു ദിവസങ്ങളിലാണല്ലോ കൂടുതലും നമ്മളെ പക്ഷികളെ നമ്മൾ പരിപാലിക്കുന്നത്. ക്ലീനിങ്ങും പക്ഷികളുടെ ഫുഡ് മാറ്റി കൊടുക്കലും അതുപോലെ തന്നെ അവരെ ഏവിയറിൻ്റെ അടുത്തുള്ള നെക്സ്റ്റ് മെറ്റീരിയൽ മാറ്റലും അങ്ങനെ ഒരുപാട് വർക്കുകൾ ചെയ്യുന്ന ദിവസമായിരിക്കും ഒട്ടുമിക്ക ബ്രീഡേഴ്സും ഈ ഞായറാഴ്ചകളിൽ, പ്രത്യേകിച്ച് ഇന്ന് ലോക്ക്ഡൌൺ കൂടി ആയതിനാൽ. നമ്മളുടെ പക്ഷി വളർത്തുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്ന ഒരു അസുഖമാണ് പക്ഷികളിൽ വരുന്ന മൈറ്റ്സ് അഥവാ ചെള്ളുകളുടെ അഭാവം. ഇതിനു മുന്നേ ഞാൻ വേറൊരു വീഡിയോ ചെയ്തിരുന്നു, വിവിധതരം മൈറ്റ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത് ഫെതർ മൈറ്റ്സിനെ കുറിച്ചാണ്. എല്ലാ ഒട്ടുമിക്ക പക്ഷികളിലും പെട്ടെന്ന് പെരുകുന്ന ഒരു മൈറ്റ്സാണ് ഫെതർ മൈറ്റ്സ്. ഒരു പക്ഷികളിൽ നിന്ന് എത്തുന്ന മറ്റ് പക്ഷികളിലേക്ക് പോകും. ഇവർ കൂടുതലായാലും നമ്മളെ പക്ഷികളുടെ ഫെതറിന്റെ പിൻ ഫെതറിൽ, ഇപ്പൊ നമ്മളെ ഫെതറിന്റെ സെന്ററിൽ വരുന്ന ട്യൂബ്, ആ ട്യൂബിൽ ഉണ്ടാകുന്ന ബ്ലഡുകള് ഭക്ഷിച്ചാണ് ഇവർ ജീവിക്കുന്നത്. ഈ ഫെതറിന്റെ രണ്ട് സൈഡിലുമായിട്ട് ഈ തൂലിന്റെ ഓരോ ഇതളുടെ ഇടയിലും നിറയെ ഉണ്ടാവും. ഒട്ടുമിക്ക പക്ഷികളിലും ഇത് കണ്ടുവരാറുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളെ പക്ഷിയുടെ ബ്ലഡാണ് ഇവർ കുടിക്കുന്നത്. അതേപോലെ നമ്മളുടെ പക്ഷിയുടെ ബ്രീഡിങ്ങിനെ നല്ലപോലെ ബാധിക്കും. ബ്രീഡിങ് സ്ലോ ആവും. പക്ഷികൾ, ചില പക്ഷികൾ ബ്രീഡാവാറില്ല. ചില പക്ഷികൾക്ക് വെയിറ്റ് ലോസ് വരാറുണ്ട്. അതേപോലെ വെയിറ്റ് ലോസ് വന്നിട്ട് ഇവരെ ഈ മൈറ്റ്സ് ഒരുപാട് പെറ്റ് പെരുകി കഴിഞ്ഞാൽ ഇവരുടെ ഫെതർ ആരോഗ്യമില്ലാതായി പോകുന്നു. കാരണം ഈ ഫെതർ മുളച്ചു വരുന്ന സമയത്ത് ഈ ഫെതറിനെ ബിൽഡപ്പ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഫെതറിന് സ്ട്രെങ്ത് കൊടുക്കുന്ന, ആ ഫെതറിന്റെ പിൻ ഫെതറിൽ വരുന്ന എല്ലാ ന്യൂട്രീഷൻ ഫുഡുകളും മറ്റ് അതിൻ്റെ ബ്ലഡുകളും എല്ലാം ഈ മൈറ്റ്സ് അകത്താക്കുന്നു, അവർ കഴിക്കുന്നു. അതുമൂലം തന്നെ ഈ ഫെതറിന്റെ ആരോഗ്യം നഷ്ടപ്പെട്ടു പോകുന്നു. അങ്ങനെ ഫെതറിന്റെ ആരോഗ്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ പക്ഷികൾക്ക് അധിക ദൂരം പറക്കാൻ പറ്റാതെ വരുന്നു. അതുപോലെ തന്നെ ഫുൾ ടൈം പക്ഷികൾ അവരുടെ ചിറക് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷി അതിൻ്റെ പേന പിടിക്കാൻ വേണ്ടിയിട്ട് ഫുൾ ടൈം ചൊറിഞ്ഞും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പം ഇവര് ബ്രീഡിങ്ങിൽ നിന്ന് വിട്ടുമാറുകയും ഇവരുടെ ഇണയെ തന്നെ അവർ കൊത്തി ആക്രമിക്കുകയും ചെയ്യുന്നു. ഇതിൽ വരുന്ന വലിയൊരു പ്രശ്നം പറഞ്ഞാൽ ചില പക്ഷികൾ അവരുടെ ഫെതർ അവരുടെ പ്ലക്ക് ചെയ്ത് തുടങ്ങും. അതുപോലെ തന്നെ ഈ ഫെതർ മൈറ്റ്സ് വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഫെതറുകൾ മുളച്ചു വരുന്ന സമയത്ത് ഇവർ ചൊറിഞ്ഞിട്ട് ഇവരെ ഈ പിൻ ഫെതറിനുള്ള ബ്ലഡ് ഇവർ കഴിക്കും. അങ്ങനെ ഇവർ കഴിച്ചു കഴിഞ്ഞാൽ ഇതൊരു ബാഡ് ഹാബിറ്റായി മാറും. അങ്ങനെ ഇവരുടെ ഫെതർ ഇവർ തന്നെ പറിച്ചെടുക്കൽ തുടങ്ങും. ദേഹത്തെ ഫെതർ ഫുള്ള് പറിച്ചിട്ട് ഇവർ തന്നെ കഴിക്കും. അപ്പം ബ്രോയിലർ കോഴി പോലെയാവും നമ്മളെ പക്ഷി. ആ ഒരു സ്വഭാവം പിടിപെട്ട് കഴിഞ്ഞാൽ പിന്നെ മാറാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആദ്യം ചെയ്യേണ്ടത് എന്ത് എന്നു വെച്ചാൽ, നമ്മളെ പക്ഷികളെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കുളിപ്പിക്കുക. അതാണ് ഇതിന് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പോംവഴി. തുടക്കത്തിലെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഫെതർ മൈറ്റ്സിനെ നമുക്ക് തുരത്താവുന്നതാണ്. നമ്മളെ നാട്ടിലും വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ആര്യവേപ്പിന്റെ ഇല ഇട്ടിട്ട് അതിന്റെ ഗ്രേവി ഇട്ട്, അല്ലെങ്കിൽ അതിന്റെ ഇല അതിന് ചാറ് പിഴിഞ്ഞ് വെള്ളം കൊണ്ട് നമുക്ക് ഈ പക്ഷികൾ കുളിക്കുന്ന വെള്ളത്തിൽ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. വേറൊന്നും വേണ്ട. അത് കൊടുത്തു കഴിഞ്ഞാൽ, അങ്ങനെ നമ്മൾ സ്ഥിരം ശീലിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ഫെതർ മൈറ്റ്സിന് ഇവർക്ക് ഇവരെ ഈ ഫെതറിൽ ജീവിക്കാൻ കഴിയില്ല. അവര് ചത്തുപോകുന്നത് അത് സ്റ്റാർട്ടിങ്ങിലാണെങ്കിലേ അത് പറ്റുള്ളൂ. ഒരുപാട് ഉണ്ടായി കഴിഞ്ഞിട്ട് നമ്മൾ ഈ രീതി തുടർന്നിട്ട് ഒരു കാര്യമല്ല. കാരണം അതിന് മരുന്ന് തന്നെ യൂസ് ചെയ്യേണ്ടി വരും, അല്ലാതെ അത് പോവില്ല. കാരണം ഒത്തിരി ഉണ്ടാവും. തുടക്കത്തിലാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ പക്ഷികൾക്ക് ഇപ്പോൾ ഓൾറെഡി ഫെതർ മൈറ്റ്സ് ഒന്നും ഇല്ലെങ്കിൽ, നിങ്ങൾ ആഴ്ചയിൽ രണ്ട് ദിവസം വെച്ച് അതിന് കുളിക്കാൻ വെള്ളം വെച്ച് കൊടുക്കുന്ന വെള്ളത്തിൽ ഈ അരിവേപ്പിന്റെ ഇല പിഴിഞ്ഞ ചാറ് ഒഴിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ പക്ഷികൾക്ക് ഫെതർ മൈറ്റ്സ് വരാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. അതേപോലെ നെക്സ്റ്റ് മെറ്റീരിയൽ ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഉള്ളിൽ ഈ നമ്മൾ ആര്യവേപ്പിന്റെ ഇല ഒന്ന് ഇട്ട് കൊടുക്കുക. അത് അവിടെ കടന്ന് ഉണങ്ങുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാലും ഫെതർ മൈറ്റ്സ് പെരുകാൻ ചാൻസ് കുറവാണ്. ഈ മൈറ്റ്സ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ഇൻകുബേറ്റ് ചെയ്യുന്ന, അടയിരിക്കുന്ന പക്ഷികളിലൊക്കെയാണ്. അപ്പൊ കൂട്ടിൽ ഇവ നെക്സ്റ്റ് മെറ്റീരിയൽസിന്റെ ഉള്ളിൽ നെക്സ്റ്റ് മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ വെറുതെ ഒന്ന് പൊന്തിച്ച് നോക്കണം, നമുക്ക് കാണാം. നമുക്ക് ഡയറക്റ്റ് ചില സമയങ്ങളിൽ കാണാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഈ ക്ലോക്കൊക്കെ നന്നാക്കുന്ന, വാച്ചൊക്കെ നന്നാക്കുന്ന അവരുടെ അടുത്തുള്ള ലെൻസുകളുണ്ട്. ആ ലെൻസുകളൊക്കെ പിടിച്ചിട്ട് പക്ഷികളെ, അല്ലെങ്കിൽ പക്ഷികൾ ഇരിക്കുന്ന സ്ഥലങ്ങളിൽ നമ്മൾ പരിശോധിക്കാൻ നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഈ പക്ഷികളുടെ ദേഹത്തുണ്ടോ നമുക്ക് അറിയാനുള്ള ഒരു മാർഗം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, പകൽ സമയങ്ങളിൽ അല്ലെങ്കിൽ രാത്രി സമയങ്ങളിൽ പക്ഷിനെ പിടിച്ചിട്ട് ഒന്നെങ്കിൽ സൺലൈറ്റിന്റെ അവിടെ വന്നിട്ട് അതിന്റെ ഫെതർ വിരിച്ചു നോക്കുക. എന്നിട്ട് സൺലൈറ്റിന് ഓപ്പോസിറ്റ് സൈഡായിട്ട് വെച്ച് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ മരിച്ചു ഉണ്ടോ നമുക്ക് കാണാൻ പറ്റും. അതല്ലെങ്കിൽ വിരിച്ചിട്ട് ടോർച്ച് അടിച്ചു നോക്കുക. അങ്ങനെയെങ്കിലും നമുക്ക് ഇതിന് ഫെതർ മരിച്ച് അതിൻ്റെ ഉള്ളിലുണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റും. ഇതിപ്പം ബ്ലൂ പൈനാപ്പിളിന്റെ കുഞ്ഞിന്റെ ഫെതറം വിരിച്ചതാണ്. ഇതിൽ മരിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലിങ്ങനെ ചെറിയ ചെറിയ പേന് പോലെ, ചെള്ളു പോലെ ഇതിന്റെ ഇടയിൽ ഇഷ്ടംപോലെ ഉണ്ടാവും. ഇതിൻ്റെ ഉള്ളിൽ മൈറ്റ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൽ മൈറ്റ്സ് കാണാനില്ല. ഇത് കുഞ്ഞാണ്, ഈ കുഞ്ഞുങ്ങൾക്കും വരും.
ഏറ്റവും കൂടുതൽ മൈൽസ് വരുന്നത് ചിറകിന്റെ രണ്ട് സൈഡിലും അതേപോലെ അതിന്റെ വാല് വരുന്ന ഏറ്റവും രണ്ട് സൈഡിൽ വരുന്ന പിൻ ഫെതറിലാണ് ഏറ്റവും കൂടുതൽ മൈൽസ് വരിക. നമുക്ക് പെട്ടെന്ന് അതിന് വാല് വിരിച്ചു കഴിഞ്ഞാലും നമുക്ക് കാണാൻ പറ്റും, അല്ലെങ്കിൽ ചിറക് പിടിച്ച് വിരിച്ചു കഴിഞ്ഞാലും നമുക്ക് അതിന് മൈൽസ് ഉണ്ടായി കാണാൻ പറ്റും. അപ്പോൾ അതിന്റെ ട്രീറ്റ്മെന്റ് ഫെതർ മൈറ്റ്സ് നല്ല പോലെ ഉണ്ടെങ്കിൽ ഈ അരിവേപ്പിന്റെ ഇല കിട്ടാൻ നല്ല ശമനം ഉണ്ടാവുള്ളൂ, പക്ഷെ പെട്ടെന്ന് പോവില്ല. അതിന് ഒന്നെങ്കിൽ ആയുർവേദ കടകളിൽ ഇതിന് വേണ്ട പൗഡറുകൾ വാങ്ങും കിട്ടും, അതല്ലെങ്കിൽ നമ്മളെ മെഡിക്കൽ സ്റ്റോറിൽ ഇതിന് വേണ്ട മരുന്നുകൾ കിട്ടും, വെറ്റിനറി മെഡിസിൻ തന്നെ ഉണ്ട്, അതല്ലെങ്കിൽ കമ്പനികൾ നല്ല മെഡിസിനുകൾ ഇറക്കുന്നുണ്ട്. ഏവിയൻ ഇൻസെക്ട് ലിക്വിഡേറ്റർ എന്ന് വരുന്ന പല പല മെഡിസിനുകളുണ്ട്. മൈറ്റ്സിന് വേണ്ടിയിട്ട് മാത്രം പല മരുന്നുകളും ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. കാറ്റ് പോലുള്ള മരുന്നുകൾ ഇറക്കുന്ന കമ്പനി, അതേപോലുള്ള മരുന്നുകൾ ഒത്തിരി മെഡിസിൻ ഉണ്ട്. അത് നിങ്ങളുടെ ഡോക്ടറെ കണ്ട് അത് അപ്ലൈ ചെയ്യേണ്ട വിധം ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അത് അപ്ലൈ ചെയ്യുക ബേഡിന്റെ ദേഹത്ത്. നമ്മളുടെ കൂട്ടിലുള്ള ഫുഡും വെള്ളമൊക്കെ മാറ്റി വെച്ചതിന് ശേഷം ബേഡ്സിന്റെ കണ്ണിലാകാതെ ഒന്നെങ്കിൽ ബേഡിനെ പിടിച്ചിട്ട് സ്പ്രേ ചെയ്യുക, അതല്ലെങ്കിൽ ബേഡിനെ പിടിച്ചിട്ട് ചെറിയൊരു ഗേജിലേക്ക് മാറ്റുക, എന്നിട്ട് ബേഡിന്റെ ദേഹത്തേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കണ്ണിലാവാതെയും വായിലാകാതെയും മാക്സിമം ശ്രദ്ധിക്കുക. അത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാലും ഇതിന് നല്ല ശമനം ഉണ്ടാവും. അതിനുശേഷം നമ്മൾ തുടർച്ചയായിട്ട് ബേഡിനെ കുളിപ്പിക്കാൻ ശ്രമിക്കുക. കുളിക്കുന്ന വെള്ളത്തിൽ ഞാൻ പറഞ്ഞ പോലുള്ള ആ ആര്യവേപ്പിന്റെ ഇല നമ്മൾ ശീലമാക്കി കൊടുക്കുക. ഈ ആര്യവേപ്പിന്റെ ഇല കഴിക്കാൻ കൊടുക്കുക, നല്ലതാണ്. ആര്യവേപ്പിന്റെ ഇല കഴിക്കാൻ കൊടുക്കുക. അത് ബേഡിന് ഇനി നമ്മൾ കുളിക്കാൻ കൊടുത്ത വെള്ളത്തിൽ ബേഡ് ഇനിയിപ്പോൾ ഇൻ കേസ് ആ വെള്ളം കുടിച്ചാലും കുഴപ്പമില്ല, കാരണം ഈ മെഡിസിൻ ഒരു മെഡിസിൻ ആണത് ആയുർവേദ. അത് ഇതിൻ്റെ അകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇത് നല്ലതാണ്, ബേഡിന്റെ ഇമ്മ്യൂണിറ്റി പ്രതിരോധത്തെ വർദ്ധിപ്പിക്കും. അതേപോലെ ഇങ്ങനെയുള്ള മൈറ്റ്സുകൾ കൂടുകൂട്ടുന്ന സ്ഥലമാണ് നമ്മൾ നെസ്റ്റിംഗ് മെറ്റീരിയൽസ്. അവിടെയൊക്കെ നല്ല പോലെ ക്ലീൻ ചെയ്യുക. ഇതേപോലെ ഈ ലിക്വിഡേറ്ററോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മരുന്നുകളോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ആര്യവേപ്പിന്റെ ഇല ഇട്ടിട്ട് ഏറ്റവും ബെറ്റർ അതാണ് ഞാൻ അതാ ചെയ്യുന്നത്. ആര്യവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കും നെസ്റ്റിംഗ് മെറ്റീരിയൽ ഇടുന്നതിന് മുന്നേ. അപ്പം അതിന്റെ സ്മെല്ല് ചെന്ന് കഴിഞ്ഞാൽ ഈ മൈറ്റ്സിന് അത് ബുദ്ധിമുട്ടാണ്, അപ്പം മൈറ്റ്സ് അവിടെ നിന്ന് റിമൂവ് ആവും. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. കൂടുകളെല്ലാം നമുക്ക് ഫ്രീ ആണ് ദിവസങ്ങളിൽ, കൂടുകളെല്ലാം ക്ലീൻ ചെയ്യുക. നമ്മളെ ഒരു ദിന ദിവസത്തിൽ ചെയ്യുന്നത് പോലെ നമ്മൾ വൃത്തിയായിട്ട് കുളിച്ച് ഡ്രസ്സിട്ട് പോകുന്നത് പോലെ നമ്മൾ അടുമ പക്ഷികളെയും നമ്മൾ ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ട് കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള സക്സസ് ആയിട്ടുള്ള ഒരു റിസൾട്ട് നിങ്ങളെ ബേഡിന് കിട്ടും. നല്ല ആരോഗ്യമുള്ള പക്ഷികളെ നമുക്ക് വളർത്തണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ, ഒന്ന്, നമ്മൾ ഈ മൈൽസിനെതിനെ പൊരുതണം. മൈൽസ് വരാതിരിക്കാൻ നമ്മൾ ബേഡ്സിന്റെ ദേഹത്ത് ശ്രദ്ധിക്കണം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാം. രണ്ടാമത് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, കറക്റ്റ് ഇടവേളകളിൽ നമ്മളെ പക്ഷികൾക്ക് ഡീവോം ചെയ്യുക, പക്ഷിയുടെ വിര ഇളക്കുക. ഈ രണ്ട് സംഭവം ചെയ്താൽ തന്നെ നമ്മളെ പക്ഷികൾക്ക് നല്ല ആരോഗ്യമുണ്ടാവും. പിന്നീട് ചെയ്യേണ്ടത് നല്ല ഫുഡുകൾ കൊടുക്കുക, അതിന് വേണ്ട വൈറ്റമിന് പ്രോട്ടീന് ഫൈബർ കണ്ടന്റ് ഉള്ള ഫുഡുകൾ കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പക്ഷിക്ക് തീർച്ചയായിട്ടും നല്ല ആരോഗ്യമുണ്ടാവും, നിങ്ങൾക്ക് നല്ല കുഞ്ഞുങ്ങളെ കിട്ടും, നല്ല റിസൾട്ട് ഉണ്ടാവും, കൂടുതൽ എഗ്ഗുകൾ വരും, നിങ്ങളെ കിളികൾക്ക് നല്ല ആയുസ്സും കിട്ടും. ഇത്രയും കാര്യങ്ങളാണ് ഈ കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ്. അപ്പോൾ നിങ്ങൾ മറക്കേണ്ട, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഈ പക്ഷി ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് റിസൾട്ട് കിട്ടിയിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് ആൻഫീഡും കുഞ്ഞുങ്ങളെ വളർത്തിയത്, സെൽഫ് ഈറ്റിംഗ് ആയത്, ഈ ടേം ചെയ്ത് നല്ല പോലെ ഇണങ്ങിയ രണ്ട് കിളിക്കുഞ്ഞുങ്ങളെ കൊടുക്കാനുണ്ട്. ഒരു ബ്ലൂ ഗ്രീൻ ചീക്കും ഒരു ബ്ലൂ പൈനാപ്പിളും. അവയെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. താല്പര്യം ഉള്ള ആളുകൾ ഉടൻ തന്നെ എന്നെ വിളിക്കുക 9846181005 എന്ന എൻ്റെ നമ്പറിൽ. ഡി എൻ എ ഇല്ലാത്ത കിളികളാണ്. അപ്പോൾ നിങ്ങൾക്ക് കൊണ്ടുപോയിട്ട് വേണമെങ്കിൽ ഇതിനെ പെയർ ചെയ്യാം. രണ്ട് പേരൻസിന്റെ കിളികളാണ്, അവരെ വേണമെങ്കിൽ നിങ്ങൾക്ക് പെയർ ചെയ്യുക. താല്പര്യമുള്ള ആളുകൾ ഉടൻ തന്നെ വിളിക്കുക. ഒരു ബ്ലൂ ഗ്രീൻ ചീക്കും ഒരു ബ്ലൂ പൈനാപ്പിളുമാണ് കൊടുക്കാനുള്ളത്. നല്ല പോലെ ഇണക്കുള്ള കിളികളാണ്. സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ടായി വരുന്നുണ്ട്. ഏകദേശം ഇപ്പോൾ സെൽഫ് ഈറ്റിംഗ് ആണ്. ആൻഫീഡ് കൊടുക്കുന്നുണ്ട് സെൽഫ് ഈറ്റിംഗ് കൂടേന്. നിങ്ങൾക്ക് കൊണ്ടുപോയിട്ട് സെൽഫ് ഈറ്റിംഗിലേക്കോ അല്ലെങ്കിൽ ആൻഫീഡ് തുടർന്ന് കൊണ്ടുപോവുകയോ ചെയ്യുക. അത് നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യുക. ആൻഫീഡ് കണ്ടിന്യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളായിട്ട് ഈ ഇണക്കം നിലനിന്ന് പോവും. ഈ ജോഡികളെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഡി എൻ എ എടുത്തതിന് ശേഷം ആണ് പെണ്ണുവാണെങ്കിൽ നിങ്ങൾക്ക് അത് പെയർ ചെയ്യാം. ഇത് നിങ്ങൾക്ക് രണ്ടും ബ്ലൂ സീരിയസ് ആണ്, ഗ്രീൻ അല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ ക്രോസ് ചെയ്ത് ബ്രീഡിങ്ങിലേക്ക് വേണമെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാം. നിങ്ങളെ താല്പര്യം അനുസരിച്ച് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾ സിംഗിൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അതല്ലെങ്കിൽ ഇതേ സെയിം കിളി നിങ്ങളെ കയ്യിൽ വേറെ ഉണ്ടെങ്കിൽ അതിനായിട്ട് വേണമെങ്കിൽ ജോഡി ചെയ്യാം. എങ്ങനെയായാലും നിങ്ങൾക്ക് ഉത്തമമായി അത് മുന്നോട്ട് കൊണ്ടുപോകുക തന്നെ ചെയ്യാം. താല്പര്യമുള്ള ആളുകൾ ഉടൻ തന്നെ എന്നെ വിളിക്കുക. 9846181005.
എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടെ അമർത്തുക. നിങ്ങളുടെ തുടർന്നുള്ള എല്ലാ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.